നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഏറ്റവും പ്രസക്തമായിട്ടൊരു വിഷയമാണ്, യൂണിറ്റ് ലിങ്ക്ഡ് ലൈഫ് ഇൻഷുറൻസ് പദ്ധതികളെ കുറിച്ചാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. യൂണിറ്റ് ലിങ്ക്ഡ് ലൈഫ് ഇൻഷുറൻസ് പദ്ധതികളെക്കുറിച്ച് പറയുമ്പോൾ കുറച്ചൊരു കോംപ്ലക്സിറ്റി ആളുകളുടെ മനസ്സിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്താണ് ഈ കോംപ്ലക്സിറ്റി എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം, ഒരു നിശ്ചിതമായിട്ടുള്ള തുക യൂലിപ്പ് പദ്ധതിയുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ആ പദ്ധതിയെ യൂണിറ്റുകളാക്കി തിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ പല യൂണിറ്റുകളായിട്ട് തിരിക്കുന്നു. ഒരു യൂണിറ്റിന് ഉദാഹരണത്തിന് 10 രൂപയാണെങ്കിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയിൽ നിന്ന് ചില ചാർജുകൾ ഇൻഷുറൻസ് കമ്പനികൾ എടുത്ത ശേഷം, ചാർജുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ചാർജസ്, ഉദാഹരണത്തിന് ആ തുക കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു ചെറിയ എക്സ്പെൻസ് ഇൻഷുറൻസ് കമ്പനികൾക്ക് ഉണ്ടാവാറുണ്ട്, അതിന് അഡ്മിനിസ്ട്രേറ്റീവ് ചാർജസ് എന്ന് പറയും. പിന്നെ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയെ യൂണിറ്റുകളാക്കി മാറ്റി പല മേഖലകളിൽ നിക്ഷേപിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള ഫണ്ട് മാനേജ്മെൻറ്റ് ചാർജുകൾ എന്ന് പറഞ്ഞൊരു ചാർജ് ഇൻഷുറൻസ് കമ്പനികൾ എടുക്കാറുണ്ട്. പിന്നെ ഇൻഷുറൻസ് വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയോടൊപ്പം തന്നെ ലൈഫ് ഇൻഷുറൻസ് കവറേജ് കൂടി വേണം എന്ന് പറയുമ്പോൾ ഒരു ചെറിയ തുക മോർട്ടാലിറ്റി ചാർജസ് എന്ന് പറഞ്ഞ് ഇൻഷുറൻസ് കമ്പനികൾ എടുക്കാറുണ്ട്. അങ്ങനെ പല ചാർജുകൾ, ചെറിയ നിശ്ചിതമായിട്ടുള്ള ചാർജുകൾ ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റി പറയുന്നത് അനുസരിച്ച് ചില തുകകൾ ഇൻഷുറൻസ് കമ്പനികൾ എടുക്കാറുണ്ട്. അത് ഇൻഷുറൻസ് കമ്പനികളുടെ ഇഷ്ടാനുസരണം എടുക്കാൻ പാടില്ല. അതിനെ ഒരു വാച്ച് ഡോഗ് എന്നും നോക്കിക്കൊണ്ടിരിക്കും. വാച്ച് ഡോഗ് എന്ന് പറയുന്നതാണ് ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റി. ഇതുപോലെ ബാങ്കുകളെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സൂക്ഷിച്ചു നോക്കുന്നത് പോലെ തന്നെ, ബാങ്കുകളുടെ പ്രവർത്തനങ്ങളെ വീക്ഷിക്കുന്നത് പോലെ തന്നെ, സ്റ്റോക്ക് മാർക്കറ്റുകളെ സെബി വീക്ഷിക്കുന്നത് പോലെ തന്നെ, ഇൻഷുറൻസ് കമ്പനികളൊക്കെ വീക്ഷിക്കുന്ന ഒരു വാച്ച് ഡോഗാണ് ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റി. അപ്പോൾ ഒരു യൂലിപ്പ് ഇൻഷുറൻസ് കമ്പനിക്കും യൂലിപ്പ് ചാർജുകൾ അവരുടെ ഇഷ്ടാനുസരണം കരസ്ഥമാക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഓരോ കമ്പനികളോട് ഇത്ര തുകയ്ക്ക് അപ്പുറത്ത് നമ്മൾ ഫണ്ട് ചാർജ് ഇനത്തിലോ മോർട്ടാലിറ്റി ചാർജ് ഇനത്തിലോ മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ചാർജ് ഇനത്തിലോ കരസ്ഥമാക്കാൻ പാടില്ല എന്ന് ഇൻഷുറൻസ് കമ്പനി വ്യക്തമായിട്ട് തന്നെ നിർദ്ദേശങ്ങളും ഡയറക്ഷൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനികൾക്ക് ശിക്ഷാ നടപടികൾക്ക് വിധേയമാകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കമ്പനിയും തെറ്റായ മാർഗ്ഗങ്ങളിലോട്ട് പോകാൻ സാധ്യതയില്ല. അപ്പോൾ ഈ കമ്പനികളൊക്കെ ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഈ തീരുമാനം എടുത്തിരിക്കുന്നത് കസ്റ്റമറെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. പല കസ്റ്റമറിൽ നിന്ന് അമിതമായിട്ടുള്ള തുക ഇൻഷുറൻസ് കമ്പനികൾ ഈടാക്കാതിരിക്കാനും അൺഹെൽത്തി ആയിട്ടുള്ള മത്സരങ്ങൾ നടക്കാതിരിക്കാനും കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു സമീപന രീതി ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമായൊരു കാര്യം, ഫണ്ട് ചാർജ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ചാർജ്, മോർട്ടാലിറ്റി ചാർജ് എന്നിനത്തിൽ ചെറിയൊരു തുക നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയിൽ നിന്ന് അതാത് കമ്പനികൾ എടുക്കുന്നുണ്ട്, എല്ലാ വർഷവും എടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ തുകയെ യൂണിറ്റുകളാക്കി മാറ്റുന്നു. 10 രൂപയുടെ യൂണിറ്റാണെങ്കിൽ 10 രൂപയ്ക്കുള്ള എത്ര യൂണിറ്റുകൾ അലോട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് യൂണിറ്റുകളാക്കി മാറ്റുന്നു. യൂണിറ്റുകളാക്കി മാറ്റുന്നതിന് മുമ്പ് തന്നെ പ്രപ്പോസൽ ഓഫീസിൽ ഏൽപ്പിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഈ പണങ്ങൾ ഏത് ഫണ്ടിലാണ് നിങ്ങൾ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് ഫണ്ടിലാണ് നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഫണ്ടുകൾ ചൂസ് ചെയ്ത് അവരോട് പറയാൻ സാധിക്കും. ഉദാഹരണത്തിന്, എനിക്ക് റിസ്ക് ഫണ്ടുകളോട് വലിയ താല്പര്യമില്ല. റിസ്ക് ഫണ്ടുകളോട് താല്പര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് ആപ്പിറ്റൈറ്റ് എനിക്ക് കുറവാണ്. റിസ്കുകൾ ഏറ്റെടുക്കാൻ എനിക്ക് സാധ്യമല്ല. എനിക്ക് സ്ട്രെസ് ഉണ്ടാവും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും, വേദനയുണ്ടാവും, പല പല അസുഖങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിസ്ക്കൊന്നും ഏറ്റെടുക്കാൻ തയ്യാറല്ല. എനിക്ക് എൻ്റെ തുക നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അങ്ങനെയാണെങ്കിൽ ബോണ്ട് ഫണ്ടിൽ നിക്ഷേപിക്കാം. ബോണ്ട് ഫണ്ടിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ റിസ്ക് ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ ഞാൻ ഇടുന്ന തുക ഈ ഫണ്ട് ചാർജുകൾ ഒഴിച്ചിട്ട് ബാക്കിയുള്ള തുകയെ മുഴുവനായിട്ട് ബോണ്ട് ഫണ്ടിൽ ഞാൻ നിക്ഷേപിക്കുന്നു. ചില ആളുകൾ പറയും ബോണ്ട് ഫണ്ടിലും സെക്യൂർഡ് ഫണ്ടിലുമായിട്ട് നിക്ഷേപിക്കാൻ പറ്റും. സെക്യൂർഡ് ഫണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്യൂർഡാണ്, ആ തുക വളരെ സെക്യൂർഡാണ്. അധിക തുകയും ബോണ്ട് ഫണ്ടും, കുറച്ച് തുക മാത്രം ഇക്വിറ്റി ഫണ്ടിലും പോവും. ഇക്വിറ്റി ഫണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ്, അതിനാണ് ഇക്വിറ്റി ഫണ്ട് എന്ന് പറയുന്നത്. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ റിസ്ക് ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാവണം. എൻ്റെ തുക കൂടും, ചിലപ്പോൾ കുറയും, ചിലപ്പോൾ ഭയങ്കരമായിട്ട് കൂടും, ചിലപ്പോൾ ഭയങ്കരമായിട്ട് കുറയും, ചിലപ്പോൾ വളരെ താഴ്മയിൽ വരാറുണ്ട്. അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് സഹിക്കാനുള്ള ഒരു ആപ്പിറ്റേറ്റ് എനിക്കുണ്ടായിരിക്കണം. അപ്പോൾ ഈ സെക്യൂർഡ് ഫണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബഹുഭൂരിപക്ഷം തുകയും ബോണ്ട് ഫണ്ടിൽ നിക്ഷേപിക്കുന്നു, ചെറിയൊരു അംശം മാത്രം ഇക്വിറ്റി ഫണ്ടിൽ, അതിനാണ് സെക്യൂർഡ് ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ സെക്യൂർഡ് ഫണ്ടിൽ നിക്ഷേപിച്ചാൽ മതി. അതും വേണ്ട എന്നുണ്ടെങ്കിൽ ബോണ്ട് ഫണ്ടിൽ നിക്ഷേപിക്കാം. അതും വേണ്ട എന്നുണ്ടെങ്കിൽ ബാലൻസ് ഫണ്ടിൽ നിക്ഷേപിക്കാം. ബാലൻസ് ഫണ്ട് എന്ന് പറഞ്ഞാൽ പകുതി തുക ബോണ്ട് ഫണ്ടിലും പകുതി തുക
സ്റ്റോക്ക് മാർക്കറ്റ് ഫണ്ടിലും ഇക്വിറ്റി ഫണ്ടിലും നിക്ഷേപിക്കാം. അതും വേണ്ട, എനിക്ക് എന്തും തയ്യാറാണ്, ഏത് റിസ്ക്കും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുക നിങ്ങൾ ഇക്വിറ്റി ഫണ്ട് അല്ലെങ്കിൽ ഗ്രോത്ത് ഫണ്ടിൽ നിക്ഷേപിക്കാം. ഗ്രോത്ത് ഫണ്ടിൽ നിക്ഷേപിച്ചാൽ എല്ലാ റിസ്ക്കുകളും ഏറ്റെടുക്കാനുള്ള ധൈര്യവും മനസാന്നിധ്യവും നമുക്കുണ്ടാവണം. അപ്പോൾ നാല് തരത്തിലുള്ള ഫണ്ടുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്നേതാണ്, ബോണ്ട് ഫണ്ടാണ്. രണ്ടാമത് സെക്യൂർഡ് ഫണ്ടാണ്. മൂന്നാമത് ബാലൻസ്ഡ് ഫണ്ടാണ്. നാലാമത് ഗ്രോത്ത് ഫണ്ടാണ്. ഈ നാല് ഫണ്ടുകളിലും നമുക്ക് ചൂസ് ചെയ്യാം. ഈ നാല് ഫണ്ടുകളിൽ ചൂസ് ചെയ്യുമ്പോൾ ഒരു സംശയം നിങ്ങൾ എന്നോട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു സംശയം, എല്ലാം ഒരു ഫണ്ടിൽ മാത്രം നിക്ഷേപിക്കാവൂ എന്നുള്ളതാണോ? അങ്ങനെയല്ല. എൻ്റെ തുക പാർഷ്യലായിട്ട് ഒരു ഫണ്ടിലും പാർഷ്യലായിട്ട് തുക മറ്റൊരു ഫണ്ടിലും നിക്ഷേപിക്കാനുണ്ടാകും. വീണ്ടും നിങ്ങൾ എന്നോട് ചോദിക്കാനുള്ള സാധ്യതയുള്ള ചോദ്യം, ഫണ്ടുകൾ സ്വിച്ചിങ് നടത്താൻ സാധ്യമാണോ? ബോണ്ട് ഫണ്ടിൽ നിന്ന് തുക ബാലൻസ് ഫണ്ടിലോട്ട് മാറ്റാമോ? ബാലൻസ് ഫണ്ടിൽ നിന്ന് തുക ഗ്രോത്ത് ഫണ്ടിലോട്ട് മാറ്റാമോ? ഗ്രോത്ത് ഫണ്ടിൽ നിന്ന് ഒരു തുക പിന്നെ സെക്യൂർഡ് ഫണ്ടിൽ മാറ്റാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറ്റാവുന്നതാണ്. അതിനുള്ള അധികാരം പോളിസി ഉടമയ്ക്ക് തന്നെയുണ്ട്. അതിന് സ്വിച്ചിങ് ചാർജസ് എന്ന് പറഞ്ഞാൽ നാല് പ്രാവശ്യം സ്വിച്ച് ചെയ്യുന്നത് ഫ്രീ ആണ്. നാലാമത്തെ പ്രാവശ്യത്തിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഫണ്ടുകൾ മാറ്റിയാൽ അതിന് സ്വിച്ചിങ് ചാർജസ് അഡീഷണലായിട്ട് കൊടുക്കണം. അപ്പോൾ എന്തുകൊണ്ട് ഈ ഫണ്ടുകൾ മാറ്റുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം, സ്റ്റോക്ക് മാർക്കറ്റിനെ ഡീൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ വ്യക്തമായിട്ട് അറിയാം, എൻ്റെ തുക സ്റ്റോക്ക് മാർക്കറ്റിൽ ഞാൻ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഞാൻ ട്രേഡിംഗ് നടത്താറുണ്ട്. ട്രേഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടുകൾ ഞാൻ ചിലപ്പോൾ സ്റ്റോക്ക് വിൽക്കുന്നു, ചിലപ്പോൾ വീണ്ടും വാങ്ങുന്നു, ഒരു സ്റ്റോക്കിൽ നിന്ന് വേറൊരു സ്റ്റോക്കിലോട്ട് പോകുന്നു. ഇതൊക്കെ എൻ്റെ തുക ഗ്രോ ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന മാർഗ്ഗങ്ങളാണ്. ഇതിനെയാണ് ട്രേഡിംഗ് എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഫണ്ടുകൾ മാറ്റിക്കൊണ്ടിരിക്കുക. ഒരു ഫണ്ട് താഴോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഫണ്ടിൽ നിന്ന് തുക വേറൊരു ഫണ്ടിലോട്ട് നമുക്ക് മാറ്റിയിടാനുള്ള അധികാരം തന്നിട്ടുണ്ട്. അതിനെയാണ് സ്വിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വിച്ചിങ് നമുക്ക് നടത്താം. സ്വിച്ചിങ് നടത്തുന്നതനുസരിച്ച് എൻ്റെ തുകയ്ക്ക് നഷ്ടം വരാതെ സംരക്ഷിക്കാനും നമുക്ക് സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു നാല് സ്വിച്ചിങ്ങിന് ഫ്രീ ആണ്. നാല് സ്വിച്ചിങ്ങിന് ശേഷം സ്വിച്ചിങ് ചാർജ് അതായത് ഇൻഷുറൻസ് കമ്പനികൾ ഈടാക്കാറുണ്ട്. ഫണ്ടുകളെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. നാല് ഫണ്ടുകളാണ്: ബോണ്ട് ഫണ്ട്, സെക്യൂർഡ് ഫണ്ട്, ബാലൻസ്ഡ് ഫണ്ട്, ഗ്രോത്ത് ഫണ്ടാണ്. ഈ എല്ലാ തുകയും ഒരു ഫണ്ടിൽ ഇടണമെന്ന് നിർബന്ധമില്ല. തുക പാർഷ്യലായിട്ട് തന്നെ നിക്ഷേപിക്കാവുന്നതാണ്. ഒരു ഫണ്ടിൽ നിന്ന് മറ്റൊരു ഫണ്ടിലേക്കും മറ്റൊരു ഫണ്ടിൽ നിന്ന് വേറൊരു ഫണ്ടിലേക്കും തുക നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ യൂലിപ്പ് മെച്യൂരിറ്റി എന്ന് പറയുന്നത്, ഇതിന് റിസ്ക് കവറേജ് കൂടി നമുക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടാം. അതിനെയാണ് ഇംഗ്ലീഷിൽ മോർട്ടാലിറ്റി എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ റിസ്ക് കവർ എന്ന് പറയുന്നത് ഏതാണ്ട് 7 മുതൽ 10 മടങ്ങ് വരെയാണ്. നമ്മൾ നിക്ഷേപിക്കുന്ന തുകയുടെ 7 മുതൽ 10 മടങ്ങ് വരെ നമുക്ക് റിസ്ക് കവറേജ്. നമുക്ക് റിസ്ക് കവറേജ് എന്ന് വെച്ചാൽ എന്താണ്? ഈ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളിന് എന്തെങ്കിലും നിർഭാഗ്യവശാൽ മരിച്ചു പോയാൽ ആ ബേസിക് സംരക്ഷയോട് ഫാമിലിക്ക് കിട്ടുന്നതിൻ്റെ പേരാണ് റിസ്ക് കവറേജ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഇൻഷുറൻസ് ഫെസിലിറ്റിയും കൂടി ഈ യൂലിപ്പിൻ്റെ കൂടെ നമുക്ക് ക്ലെയിം ചെയ്യാം. അതിനെയാണ് മോർട്ടാലിറ്റി ചാർജ് എന്ന് പറയുന്നത്. മോർട്ടാലിറ്റി ചാർജ് എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ പ്രീമിയമാണ്. സാധാരണ പോളിസികൾക്ക് നമ്മൾ അടയ്ക്കുന്നത് പോലെയുള്ള ഒരു പ്രീമിയമാണ്. അത് നിങ്ങൾ അടയ്ക്കുന്ന തുകയിൽ നിന്ന് ഇൻഷുറൻസ് കമ്പനികൾ ഈടാക്കാറുണ്ട്. അത് വേണ്ടെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യേണ്ട ആവശ്യം തന്നെ. റിസ്ക് കവർ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ യൂലിപ്പ് പദ്ധതികൾ അതുപോലെ തന്നെ നിൽക്കും. മെച്യൂരിറ്റി വരുന്ന സമയത്ത് എന്താണോ യൂണിറ്റിൻ്റെ വാല്യൂ, ആ യൂണിറ്റിൻ്റെ വാല്യൂ അനുസരിച്ചുള്ള തുക നമുക്ക് സെറ്റിൽ ചെയ്ത് കിട്ടുന്നതുമായിരിക്കും. ഇതാണ് യൂലിപ്പ് പദ്ധതിയെ സംബന്ധിച്ചുള്ള സവിശേഷമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമുക്കൊരു കോൾ വരുന്നുണ്ട്. കോൾ എടുത്തതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഓക്കെ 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 സാധാരണ ഉണ്ടാകുന്നൊരു സംശയം തന്നെയാണ്. സാധാരണ യൂലിപ്പ് എന്ന് കേൾക്കുമ്പോൾ ആളുകളുടെ മനസ്സിൽ വരുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നിശ്ചിതമായ തുക ലംസം എമൗണ്ട് യൂലിപ്പിന് വേണ്ടി നിക്ഷേപിക്കണമോ എന്നുള്ളതാണ് ആദ്യത്തെ സംശയം. പക്ഷേ നിങ്ങളുടെ സംശയത്തിന് മറുപടിയായിട്ട് ഞാൻ പറയട്ടെ, സിംഗിൾ പ്രീമിയമായിട്ട് നിക്ഷേപിക്കാം, ഇയർലി പ്രീമിയമായിട്ട് നിക്ഷേപിക്കാം, ഹാഫ് ഇയർലി പ്രീമിയമായിട്ട് നമുക്ക് നിക്ഷേപിക്കാം, ക്വാർട്ടർലി പ്രീമിയമായിട്ട് നമുക്ക് നിക്ഷേപിക്കാം, മന്ത്ലി പ്രീമിയമായിട്ട് നിക്ഷേപിക്കാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 10 ലക്ഷം രൂപ നിക്ഷേപിക്കാവുന്നേ ഉള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയമായിട്ട് ഒരു വർഷത്തിലൊരിക്കൽ ഞാൻ പ്രീമിയം അടയ്ക്കുന്നതായിട്ട് നിക്ഷേപിക്കാം, 6 മാസത്തിലൊരിക്കൽ പ്രീമിയം അടയ്ക്കുന്നതായിട്ട് നിക്ഷേപിക്കാം, 3 മാസത്തിലൊരിക്കൽ പ്രീമിയം അടയ്ക്കുന്നതായിട്ട് നിക്ഷേപിക്കാം, 1 മാസത്തിലൊരിക്കൽ പ്രീമിയം അടയ്ക്കുന്നതായിട്ട് നമുക്ക് നിക്ഷേപിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ സിംഗിൾ പ്രീമിയമായിട്ട് നിക്ഷേപിക്കാം. സിംഗിൾ പ്രീമിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എമൗണ്ട് നമുക്ക് ഒന്നിച്ച് നിക്ഷേപിക്കാവുന്നതാണ്. ഇങ്ങനെ പല മെത്തേഡ്സ് ഓഫ് റെമിറ്റൻസ് നമുക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു വ്യക്തമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
താങ്ക് യു താങ്ക് യു. യൂലിപ്പ് എന്ന സങ്കീർണമായിട്ടുള്ള വിഷയത്തെക്കുറിച്ചായിരുന്നു നമ്മൾ ചർച്ച ചെയ്തുപെട്ടുകൊണ്ടിരുന്നത്. ധാരാളം സംശയങ്ങൾ വരാവുന്ന ഒരു മേഖല കൂടിയാണ് യൂലിപ്പ്. സാധാരണ ട്രഡീഷണൽ കൺവെൻഷണൽ പോളിസികളെ അപേക്ഷിച്ച്, പെൻഷൻ പദ്ധതികളെ അപേക്ഷിച്ച്, ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി അപേക്ഷിച്ച് ധാരാളം സംശയങ്ങൾ ഇതിലുണ്ടാവാൻ സാധ്യത ഏറെ കൂടുതലാണ്. കാരണം ഇതൊരു യൂണിറ്റ് ലിങ്ക്ഡ് പ്രോഡക്റ്റ് എന്നത് തന്നെയാണ്. യൂണിറ്റ് ലിങ്ക്ഡ് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. റിസ്ക് എലിമെൻ്റ് അതിലുണ്ട്. ആ റിസ്ക് എലിമെൻ്റ് മാറ്റപ്പെടാൻ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഇവിടെ സൂചിപ്പിച്ചു. സ്വിച്ചിങ്ങിനെ കുറിച്ചൊക്കെ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന തുകയെ നമുക്ക് യൂണിറ്റുകളാക്കി മാറ്റുകയും ആ യൂണിറ്റ് തുകയ്ക്ക് ഇൻഷുറൻസ് ലഭ്യതയോടുകൂടി തന്നെ മെച്യൂരിറ്റി വാല്യൂ നമുക്ക് വാങ്ങാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നാല് പ്രാവശ്യം മിനിമം 5 വർഷം തന്നെ ലോക്ക് ഇൻ പീരീഡ് കൂടി ഇതിനുണ്ട്. സ്വിച്ചിങ് ചാർജസ് 4 പ്രാവശ്യം ഫ്രീ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടു. യൂലിപ്പിനെ കുറിച്ചുള്ള ഒരു വിവരം നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് ലഭ്യമായി എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ നടത്തുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ info@myfinglobal.com എന്ന വിലാസത്തിലോ 8714605863 എന്ന നമ്പറിലോ അയയ്ക്കുക.